Hi dears, welcome all. In this video, we would like to discuss the moments, masses of thin shells. In the previous videos, we were discussing the surface integrals and some of its application. In this video, we are discussing one more application: find moments, masses of thin shells. Thin shells of materials like balls, metal drums, and domes are modeled with the surfaces. Suppose that mass distribution on these surfaces are distributed by a continuous density function, the delta of xyz, mass per unit area. Their moments, masses are calculated with the following formulas. Nammal moments and masses nammal nerathe discuss cheyidund nammal line integrals discuss cheyda samayathe. ഒരു കർവിന്റെ അലോങ് ആയിട്ട് മാസ് ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള വയർ ലൈക്ക് മെറ്റീരിയൽസിന്റെ മാസും സെന്റർ ഓഫ് മാസും മൊമെന്റ് ഓഫ് ഇനേർഷ്യയും എല്ലാം കാണുന്നത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സർഫസിലാണ് മാസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സർഫസ് ഈ ഒരു ഒബ്ജക്റ്റിന്റെ ടോട്ടൽ മാസ് എങ്ങനെ കാണാൻ പറ്റും, സെന്റർ ഓഫ് മാസ് എങ്ങനെ കാണാൻ പറ്റും, മൊമെന്റ് ഓഫ് ഇനേർഷ്യ എങ്ങനെ കാണാം എന്നുള്ളതാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം തിൻ ഷെൽസ് ഓഫ് മെറ്റീരിയൽസ് ലൈക്ക് ബോൾസ്, മെറ്റൽ ഡ്രംസ് ആൻഡ് ഡോംസ് ആർ മോഡൽ വിത്ത് സർഫസസ്. നമ്മൾ സാധാരണ രീതിയിൽ തിൻ ആയിട്ടുള്ള ബോൾസ്, മെറ്റൽ ഡ്രംസ്, ഡോംസ് എല്ലാം സർഫസസിൽ മാസ് ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള രീതിയിലുള്ള മോഡൽസ് ആണ്. നമുക്കറിയാം ഒരു സ്ഫിയർ, നമ്മളൊരു ഫുട്ബോൾ എടുത്തു കഴിഞ്ഞാൽ ഫുട്ബോൾ എന്നുള്ളതിൻ്റെ ആ ഒരു മെറ്റീരിയൽ വളരെ തിന്നായിട്ടാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ നമുക്ക് എന്തായിട്ട് എടുക്കാൻ പറ്റും, ഒരു സർഫസിലെ മാസ് ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള രീതിയിലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ഇതിൽ ഈ ഒരു മാസ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഇതിലുള്ള ഓരോ പോയിന്റിലെയും മാസ് ഡിസ്ട്രിബ്യൂഷൻ ഡിഫറെൻ്റ് ആവാം അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആവാം. അപ്പോൾ ആ ഒരു മാസ് ഡിസ്ട്രിബ്യൂഷൻ തന്നിട്ടുള്ളത് ഡെൽറ്റ ഓഫ് എക്സ് വൈ സെഡ് എന്നുള്ള ഫോമിലാണ് മാസ് ഡിസ്ട്രിബ്യൂഷൻ തന്നത്. അതായത് മാസ് പെർ യൂണിറ്റ് ഏരിയ, ഒരു സ്മോൾ ഏരിയ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ഏരിയ എടുക്കുന്ന സമയത്ത് അതിൻ്റെ മാസ് എന്ന് പറയുന്നത് ഡെൽറ്റ ഓഫ് എക്സ് വൈ സെഡ് എന്നുള്ള ഒരു ഫംഗ്ഷനായിട്ട് തന്നിട്ടുണ്ട്. ഇറ്റ് ക്യാൻ ബി എ കോൺസ്റ്റൻ്റ് ഫോർ എ ഫംഗ്ഷൻ ഡിപെൻഡിങ് ഓൺ ദി വാല്യൂസ് ഓഫ് എക്സ് വൈ ആൻഡ് സെഡ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മാസ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഫോമുല എം ഈക്വൽ ടു ഡബിൾ ഇൻ്റഗ്രൽ ഓവർ എസ് ഡെൽറ്റ ഓഫ് എക്സ് വൈ സെഡ് ഡി സിഗ്മ എന്നുള്ള ഫോമിലെ സർഫസ് ഇൻ്റഗ്രൽ, ഈ ഒരു സർഫസ് ഇൻ്റഗ്രൽ ഉപയോഗിച്ച് നമുക്ക് മാസ് കാണാൻ പറ്റും. നേരത്തെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു തിൻ വയർ ലൈക്ക് മെറ്റീരിയൽസിൻ്റെ മാസിന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ലൈൻ ഇൻ്റഗ്രൽ ഓവർ സി ഡെൽറ്റ ഡി എസ് എന്നുള്ള ഫോമിലായിരുന്നു. ലൈൻ ഇൻ്റഗ്രൽസ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ സർഫസ് ലൈക്ക് മെറ്റീരിയൽ ആണ്. അപ്പോൾ അവിടെ വരുന്നത് നമ്മൾ സർഫസ് ഇൻ്റഗ്രൽ ആണ് മാസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. നൗ ദി സിമിലർ വേ ആസ് ഇൻ ദി കേസ് ഓഫ് ലൈൻ ഇൻ്റഗ്രൽസ്, മൊമെൻസ് അബൌട്ട് ദി ഫസ്റ്റ് കോർഡിനേറ്റ് പ്ലെയിൻസ് എം വൈ സെഡ് ഇസ് ഈക്വൽ ടു ഡബിൾ ഇൻ്റഗ്രൽ ഓവർ എക്സ് എക്സ് ഡെൽറ്റ ഡി സിഗ്മ എക്സ് ബാർ ഇസ് ഈക്വൽ ടു അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള എക്സ് ബാർ, സെൻറ്റർ ഓഫ് മാസിൻ്റെ കോർഡിനേറ്റ്സ് എക്സ് ബാർ വൈ ബാർ സെഡ് ബാർ എന്നുള്ള ഫോമിൽ എടുക്കുമ്പോൾ എക്സ് ബാർ ഇസ് ഈക്വൽ ടു ദിസ് എം വൈ സെഡ് ബൈ എം എന്നുള്ള ഫോമിലാണ്. സിമിലർലി എം എക്സ് സെഡ് ഇസ് ഈക്വൽ ടു വൈ ഡെൽറ്റ ഡി സിഗ്മ ആൻഡ് എം വൈ സെഡ് ഇസ് ഈക്വൽ ടു ഡബിൾ ഇൻ്റഗ്രൽ ഓവർ എസ് സെഡ് ഡെൽറ്റ ഡി സിഗ്മ എം വൈ ബാർ ആൻഡ് സെഡ് ബാർ ആർ ക്യാൻ ബി കാൽക്കുലേറ്റഡ് ബൈ ദി ഫോമുലാസ് വൈ ബാർ ഇസ് ഈക്വൽ ടു എം എക്സ് സെഡ് ബൈ എം സെഡ് ബാർ ഇസ് ഈക്വൽ ടു എം എക്സ് വൈ ബൈ എം. നൗ ദി മൊമെന്റ്സ് ഓഫ് ഇനേർഷ്യ ഓർ ദി സെക്കൻഡ് മൊമെന്റ് അബൌട്ട് ദി കോർഡിനേറ്റ് ആക്സിസ് മൊമെന്റ് ഓഫ് ഇനേർഷ്യ അബൌട്ട് എക്സ് ആക്സിസ് ഐ എ ഇസ് ഡിനോട്ടഡ് ബൈ ഐ എക്സ് ആൻഡ് ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് ഡബിൾ ഇൻ്റഗ്രൽ ഓവർ എക്സ് ഡബിൾ ഇൻ്റഗ്രൽ ഓവർ എസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ ഡെൽറ്റ ഡി സിഗ്മ മൊമെന്റ് ഓഫ് ഇനേർഷ്യ അബൌട്ട് വൈ ആക്സിസ് ഐ വൈ ഇക്വൽ ടു ഡബിൾ ഇൻ്റഗ്രൽ ഓവർ എസ് എക്സ് സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ ഡെൽറ്റ ഡി സിഗ്മ അബൌട്ട് സെഡ് ആക്സിസ് ഐ സെഡ് ഇസ് ഈക്വൽ ടു ഡബിൾ ഇൻ്റഗ്രൽ ഓവർ എസ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഡെൽറ്റ ഡി സിഗ്മ ആൻഡ് the moment of inertia if we had to find the moment of inertia about a line which is not the any one of the coordinate axis x axis y axis or z axis we had to find the moment of inertia about an independent line l then il is equal to w integral over s r square delta d sigma here the r is the distance r denote the distance from the point xyz to the line l. Now then the radius of gyration
about the line L. RL is defined by IL by root of IL by M. So the radius of gyration about the x axis will be IX by root of IX by M, and similarly Y axis and Z axis, or about any line radius of gyration IL is RL is equal to root of IL by M. Now we can move to the problem. Find the center of mass of a thin hemispherical shell of radius a and constant density delta. Here we have to find the center of mass of a thin hemispherical shell of radius a and constant density delta. So the center of mass can be denoted by x bar, y bar, z bar. X bar and y x bar is defined by this. Similarly, we can define y bar and z bar myz by m in the formula. So to find the center of mass, firstly we have to find the mass of the object. Here the object is hemispherical shell. So mass is defined by double integral over s delta d sigma. Here the delta is the constant delta, the density is the constant delta. Delta is a constant. So we have to find m will be should be equal to delta into double integral or s d sigma. Now the surface S is given by, the surface S is the hemispherical shell of radius a. So the hemispherical shell of radius a can be, the equation of the hemispherical shell should be x square plus y square plus z square equal to a square. Here it is hemisphere, so we can consider z is greater than or equal to 0. So the hemispherical shell, we can consider the equation of the hemispherical shell as x square plus y square plus z square equal to a. So we can take here the hemispherical shell is the part of the level surface f of x y z is equal to, here we can assume the hemispherical shell is the part of the level surface f of x y z is equal to x square plus y square plus z square equal to a square, z greater than or equal to 0. Z is greater than or equal to 0. Okay, now we got f, then we can find, we know that d sigma is equal to mod del f divided by modulus of del f dot p da ennalladana. Appo ivide f thannittunde, namukku del f kaanan pattum. Del f equal to 2xi plus 2yj plus 2zk. Mod del f equal to root of 4x square plus 4y square plus 4z square. 4 ennalla namukku common aayittu edukkam. Common aayittu edukkumbo adine bracket la porthu edukkumbo 2 into root of x square plus y square plus z square. On the surface x square plus y square plus z square equal to a square. So 2 into root a square equal to a, so 2a. So delta f equal to a. Now we can take the projection of the surface S on the xy plane. If you are taking the projection of the surface on the xy plane, namukku ee surface inde xy plane lulla projection eduthu kanyale idinde value nu arayunnathu z xy plane aavumba z equal to 0 aayikum. Appo aa oru xy plane lulla projection namukku r ennallonde denote cheyyam. Let R be the projection of S on the xy plane. XY plane lulla projection aanu nammal eduthunnathu engil unit normal vector to R ennalladhina namakku endayittu varum, then p equal to k ennalla formula edukkan pattum. Appo R ennalladhina r should be given by r is such that x square plus y square less than or equal to a square എന്നുള്ള ഫോർമുലയാണ് വരുക. അപ്പം നമുക്ക് ഈ ഒരു ഹെമിസ്ഫിയർ, നമ്മൾ ഒരു ബോള് സെന്ററിൽ കട്ട് ചെയ്തിട്ട് ഉള്ള ബോള് പോലെയാണ് വരുന്നത്. അതിനെ നമ്മൾ എക്സ് വൈ പ്ലെയിനിൽ ഒരു പ്ലെയിനിലേക്ക് വെച്ച് അതിലെ പ്ലെയിനിലേക്കുള്ള പ്രൊജക്ഷൻ എടുത്തു കഴിഞ്ഞാൽ
ടോട്ടലി ഒരു ബോളിന്റെ സർവ് ബോൾ എവിടെയാണോ കിടക്കുന്നത് അതിന്റെ ആ ബോളിന്റെ ഔട്ടറിൽ നമുക്ക് ഒരു ലൈൻ വരക്കാം, ഒരു സർക്കിൾ വരക്കാൻ പറ്റും. ആ ഇന്റെ സർക്കിളിന്റെ ഇന്റീരിയർ പോയിന്റ്സ് മാത്രമായിരിക്കും എന്ത് വരുന്നത്, ഈ ഒരു ആർ എന്നുള്ള റീജിയൻ വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സർഫസിന്റെ ഈ എക്സ് വൈ പ്ലെയിനിലുള്ള പ്രൊജക്ഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഡെൽ എഫ് കിട്ടി. മോഡ് ഡെൽ എഫ് ഡോട്ട് പി എടുക്കാം, ദെൻ പി ഇക്വൽ ടു കെ ആണ്. മോഡ് ഡെൽ എഫ് ഡോട്ട് പി, സോറി, ഡെൽ എഫ് ഡോട്ട് പി ഇക്വൽ ടു, ഡെൽ എഫ് ഡോട്ട് പി ഇക്വൽ ടു നമുക്ക് കിട്ടുന്നത് ടു സെഡ്, നമുക്ക് കിട്ടുന്നത് ടു സെഡ് എന്നുള്ളതായിരിക്കും. ടു എക്സ് ഐ പ്ലസ് ടു വൈ ജെ പ്ലസ് ടു സെഡ് കെ ഡോട്ട് കെ എന്നുള്ള ഫോമിൽ വരും. അപ്പം നമുക്ക് കിട്ടുക ടു സെഡ് എന്ന് കിട്ടും. മോഡ് ഡെൽ എഫ് ഡോട്ട് പി ഇക്വൽ ടു മോഡ് ടു സെഡ് ഇസ് ഈക്വൽ ടു, നമുക്ക് കിട്ടുന്നത് സെഡ് ഇസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ആണ്. സോ ടു സെഡ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ദഫോർ ഡി സിഗ്മാസ് ഈക്വൽ ടു, ഫിഗർ ഇവിടെ ടെക്സ്റ്റിൽ വരച്ചിട്ടുണ്ട്, ഡി സിഗ്മാസ് ഈക്വൽ ടു മോഡ് ഡെൽ എഫ് ബൈ മോഡുലസ് ഓഫ് ഡെൽ എഫ് ഡോട്ട് പി ഡി എ സീക്വൽ ടു ടു എ ബൈ ടു സെഡ് ഡി എ എന്നാണ്. സോ ഇറ്റ്സ് ഈക്വൽ ടു എ ബൈ സെഡ് ഡി എ എന്നുള്ളത് കിട്ടി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാസ് എം ഈക്വൽ ടു, മാസ് എം ഈക്വൽ ടു ഡബിൾ ഇൻ്റഗ്രൽ ഓവർ എസ് ഡെൽറ്റ ഡി സിഗ്മ സീക്വൽ ടു, നമ്മൾ ഈ ഫോമിൽ നേരത്തെ എഴുതിയിട്ടുണ്ട്, ഡെൽറ്റ ഇൻറ്റു ഡബിൾ ഇൻ്റഗ്രൽ ഓവർ ആർ ഡി സിഗ്മ സീസ് എ ബൈ സെഡ് എ ബൈ സെഡ് ഡി എ. ഇനി ഇത് എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുള്ളത് ഡബിൾ ഇൻ്റഗ്രൽ ഓവർ എസ് ഡെൽറ്റ ഡി സിഗ്മ എന്നുള്ളതിനെ നമുക്ക് ടെക്സ്റ്റിൽ എടുത്തത് ഈ ഒരു എസ് ഇൻറ്റു ഡി സിഗ്മ എന്നുള്ളത് ഡിനോട്ട് ചെയ്യുന്നത് സർഫസ് ഏരിയ ഓഫ് എസ് എന്നുള്ളതാണ്. എസിന്റെ സർഫസ് ഏരിയയാണ്. ആ സർഫസ് ഏരിയ എന്ന് പറയുന്നത് ടു പൈ എ സ്ക്വയർ ആണ്. അപ്പോൾ ടു പൈ എ സ്ക്വയർ ഡെൽറ്റ എന്നുള്ളത് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഇന്റഗ്രല് ഇവാലുവേറ്റ് ചെയ്ത് നോക്കാം. ഇന്റഗ്രൽ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ എന്താണ് കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ ഓക്കെ, ഇവിടെ എം കാണാനുള്ള ഫോമിൽ വരുന്നത് ഡെൽറ്റ ഇൻറ്റു ഡബിൾ ഇൻറ്റഗ്രൽ ഓവർ ആർ എ ബൈ സെഡ് ഡി എ എന്നുള്ള ഫോമിലാണ്. ആർ ഈസ് ഗിവൺ ബൈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ലെസ് ദാൻ ഓർ ഈക്വൽ ടു എ സ്ക്വയർ. ഇറ്റ്സ് ഈക്വൽ ടു ഡെൽറ്റ ഇൻറ്റു ഡബിൾ ഇൻറ്റഗ്രൽ ഓവർ ആർ എ ബൈ സെഡ് ഈക്വൽ ടു, നമുക്ക് തന്നിട്ടുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ ഈക്വൽ ടു എ സ്ക്വയർ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ സെഡ് സ്ക്വയർ ഈക്വൽ ടു എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ മൈനസ് വൈ സ്ക്വയർ എന്ന് കിട്ടും. സെഡ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ മൈനസ് വൈ സ്ക്വയർ എന്നുള്ള വാല്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. സോ എ ബൈ റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ മൈനസ് വൈ സ്ക്വയർ എന്നുള്ളതാണ് സെഡിൻ്റെ വാല്യൂ ഇൻറ്റു ഡി എക്സ് ഡി വൈ. സോ വി ക്യാൻ കൺവേർട്ട് ദിസ് ഇക്വേഷൻ ഇൻറ്റു പോളാർ കോർഡിനേറ്റ്. ഫോർ കൺവേർട്ടിംഗ് ടു പോളാർ കോർഡിനേറ്റ് ലെറ്റ് എക്സ് ഈക്വൽ ടു ആർ കോസ് തീറ്റ, വൈ ഈക്വൽ ടു ആർ സൈൻ തീറ്റ, ദെൻ സീറോ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ആർ ലെസ് ദാൻ ഓർ ഈക്വൽ ടു എ, സീറോ ലെസ് ദാൻ ഓർ ഈക്വൽ ടു തീറ്റ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ടു പൈ എന്നുള്ളതാണ് ലിമിറ്റ് ഓഫ് ഇൻറ്റഗ്രേഷൻ വരിക. ഓക്കെ, ഈ ഒരു സർക്കിളിൻ്റെ ഇൻറ്റീരിയറാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒറിജിനിൽ നിന്ന് ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് ഈ ഒരു സർക്കിൾ വരെയാണ് മൂവ് ചെയ്യുന്നത്. സർക്കിളിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഈക്വൽ ടു എ സ്ക്വയർ എന്നുള്ളതാണ്. ഇതാണ് ആർ എന്നുള്ള റീജിയൻ വരുന്നത്. ഓക്കെ, നമുക്ക് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്താണ്, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോകുന്നില്ല. നൗ ഇറ്റ്സ് ഈക്വൽ ടു ഡെൽറ്റ ഇൻറ്റു ഇൻറ്റഗ്രൽ സീറോ ടു ടു പൈ ഇൻറ്റഗ്രൽ സീറോ ടു എ, സോറി ഇവിടെ ലിമിറ്റ് ഇൻറ്റഗ്രൽ സീറോ ടു എ ബൈ റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് ആർ സ്ക്വയർ ഇൻറ്റു ആർ ഡി ആർ ഡി തീറ്റ. ഓക്കെ, ഇത് നമുക്ക് ആർ ഡി ആർ ഡി തീറ്റ ഡി എക്സ് ഡി വൈ എന്നുള്ളത് വെൻ വി ആർ ടേക്കിംഗ് ദി സബ്സ്റ്റിറ്റ്യൂഷൻ എക്സ് ഈക്വൾ ടു ആർ കോസ് തീറ്റ ആൻഡ് വൈ ഈക്വൾ ടു ആർ സൈൻ തീറ്റ, ദെൻ ഡി എക്സ് ഡി വൈ ഈക്വൾ ടു ആർ ഡി ആർ ഡി തീറ്റ. ഓക്കെ, നൗ again for to evaluate this integral, integral 0 to a a by root of a square minus r square into r dr d theta, we can substitute, put u equal to a square minus
r square. We can give the substitution, put u equal to a square minus r square, then du equal to minus 2r dr, or r dr is equal to du by minus 2 minus du by 2. When r equal to 0, u equal to a square, and when r equal to a, u equal to 0. Okay, therefore this integral becomes delta into integral 0 to 2 pi integral a square to 0 a by root of a square minus r square equal to u, u into r dr is equal to du by minus 2 into d theta. Now it's equal to delta into integral 0 to 2 pi integral even the mumbai namkendiyamatum delta into namaka constant na porthedukkanattu a by 2 ennallayina namaka porthedukkam pinne ee oru negative 0 to 2 pi adha adhe pole elda negative integration de sign in thammile namaka interchange cheyam 0 to a square du by root u into d theta. It's equal to delta a by 2 integral 0 to 2 pi root u 1 by root u nu arayna u raised to minus 1 by 2 integrate cheyumbo u raised to minus 1 by 2 plus 1 by, that is u raised to 1 by 2 divided by 1 by 2 limit 0 to a square into d theta. It's equal to നമ്മൾ വീണ്ടും ലിമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഡെൽറ്റ എ ബൈ ടു ഇൻറ്റു ഇൻ്റഗ്രൽ സീറോ ടു ടു പൈ നമ്മൾ എ സ്ക്വയർ എന്നുള്ള വാല്യൂ കൊടുക്കുമ്പോൾ ഈ വൺ ബൈ ടും ടും കൂടെ നമുക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ ഡെൽറ്റ ബൈ അപ്പോൾ പിന്നെ വരുന്നത് എ സ്ക്വയർ എന്നുള്ള വാല്യൂ കൊടുക്കുമ്പോൾ എ ഇൻറ്റു ലോവർ ലിമിറ്റ് കൊടുക്കുമ്പോൾ സീറോ കൊടുക്കുമ്പോൾ സീറോ ആണ് വരുന്നത് ഇൻറ്റു ഡി തീറ്റ എന്നുള്ള ഫോമിൽ വന്നു. അപ്പം ഡെൽറ്റ എ സ്ക്വയർ ഇൻറ്റു ഇൻറ്റഗ്രൽ സീറോ ടു ടു പൈ ഡി തീറ്റ ഇറ്റ്സ് ഈക്വൽ ടു ഡെൽറ്റ എ സ്ക്വയർ ഇൻറ്റു ടു പൈ ഓർ ടു പൈ ഡെൽറ്റ എ സ്ക്വയർ. ഇതാണ് സർഫസ് ഏരിയ കിട്ടിയിട്ടുള്ളത്. ടെക്സ്റ്റിൽ നമുക്ക് വർക്ക്ഔട്ട് ചെയ്ത് ഡയറക്റ്റ് ആയിട്ട് വാല്യൂ എഴുതിയിട്ടുള്ള 2 പൈ എ സ്ക്വയർ ഡെൽറ്റ എന്നുള്ള വാല്യൂ തന്നെയാണ്. ഇനി നമുക്ക് കാണേണ്ടത് സെൻറ്റർ ഓഫ് മാസ് കാണണമെങ്കിൽ എക്സ് ബാറും വൈ ബാറും സെഡ് ബാറും കാണണം. അപ്പോൾ സിൻസ് ദി എബോ ഹെമിസ്ഫിയർ ഈസ് സിമെട്രിക് അബൌട്ട് സെഡ് ആക്സിസ് ദി സെൻറ്റർ ഓഫ് മാസ് ഓൺ ദി എക്സ് ആക്സിസ് സെൻറ്റർ ഓഫ് മാസ് ഈസ് ഓൺ സെഡ് ആക്സിസ് ഹെൻസ് എക്സ് ബാർ ഈക്വൽ ടു വൈ ബാർ ഈക്വൽ ടു സീറോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സിമെട്രിക് അബൌട്ട് സെഡ് ആക്സിസ് ആണ്. അതുകൊണ്ട് എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും നമുക്ക് നമ്മൾ എക്സ് ബാറും വൈ ബാറും എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ ഓഫ് മാസിന്റെ എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും സീറോ ആയിരിക്കും. ഇത് വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സീറോ എന്നുള്ള ആൻസർ തന്നെയാണ് നമുക്ക് ഇവിടെ കിട്ടുക. എം എക്സ് സെഡ് എടുത്ത് എം വൈ സെഡ് എടുത്തു കഴിഞ്ഞാലും എം എക്സ് സെഡ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് സീറോ എന്ന് തന്നെ കിട്ടും. Now MYZ is equal to double integral over SZ delta d sigma is equal to delta into integral over SZ d sigma. If we have a value of ZZ cancel it. Double integral over R A into dA in the formula. Delta A into double integral over R dA. If we have R in the area, we will have to ചെയ്ത് നോക്കണമെന്നില്ല. ഒരു സർക്കിളിന്റെ ഏരിയ ആയതുകൊണ്ട് പൈ ആർ സ്ക്വയർ ആയിരിക്കും. പൈ എ സ്ക്വയർ ആണ് ഡെൽറ്റ എ ഇൻറ്റു പൈ എ സ്ക്വയർ ദാറ്റ് ഈസ് ഡെൽറ്റ ഇൻറ്റു പൈ എ ക്യൂബ് എന്നുള്ള വാല്യൂ കിട്ടും. ദെർഫോർ സെഡ് ബാർ ഈസ് ഈക്വൽ ടു ഡെൽറ്റ പൈ എ ക്യൂബ് ബൈ ടു പൈ എ സ്ക്വയർ ഡെൽറ്റ ഇറ്റ്സ് ഈക്വൽ ടു എ ബൈ ടു എന്നുള്ള ആൻസർ കിട്ടി. ദെർഫോർ ദി സെന്റർ ഓഫ് മാസ് ഓഫ് ദി ഷെൽ ഈസ് ദി പോയിന്റ് സീറോ സീറോ എ ബൈ ടു സീറോ സീറോ എ ബൈ ടു എന്നുള്ള പോയിന്റ് ആയിരിക്കും ഇതിന്റെ സെന്റർ ഓഫ് മാസ് കിട്ടുന്നത്. ഇനി നെക്സ്റ്റ് പ്രോബ്ലത്തിൽ നമുക്ക് നോക്കാം
Find the center of mass of a thin shell of constant density delta cut from the cone z equal to x square plus y square whole raised to 1 by 2 by the plane z equal to 1 and z equal to 2. ഓക്കെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കോൺ ഇവിടെ സെഡിൻ്റെ ഇക്വേഷൻ തന്നിട്ടുള്ളത് കോണിൻ്റെ ഇക്വേഷൻ തന്നിട്ടുള്ളത് സെഡ് ഈക്വൽ ടു റൂട്ട് ഓഫ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ എന്നുള്ളതാണ് സെഡ് വേരീസ് ഫ്രം സെഡ് ഈക്വൽ ടു വൺ ടു സെഡ് ഈക്വൽ ടു ടു അല്ലെങ്കിൽ വൺ ലെസ് ദാൻ ഓർ ഈക്വൽ ടു സെഡ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു ടു എന്നുള്ള ഫോമിൽ നമുക്ക് ഇതിനെ എടുക്കാൻ പറ്റും അപ്പോൾ നമുക്ക് ഇതിനെ സിമ്പിളായിട്ട് നമുക്ക് ഇതിനെ പാരാമെട്രിക് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യാം പാരാമെട്രിക് ഫോമിലേക്ക് എടുക്കുന്നതാണ് ഏറ്റവും സിമ്പിൾ അപ്പൊ എക്സ് ഈക്വൽ ടു ആർ കോസ് തീറ്റ വൈ ഈക്വൽ ടു ആർ സൈൻ തീറ്റ എന്നുള്ള ഫോമിൽ എടുക്കാം അങ്ങനെയാണെങ്കിൽ സെഡ് ഈക്വൽ ടു ആർ എന്നുള്ള ഫോമിൽ വരും ആർ വേരിയുന്നത് സീറോ ടു സോറി ആർ വേരിയുന്നത് വൺ ടു ടു ആണ് തീറ്റ വേരിയുന്നത് സീറോ ടു ടു പൈ ആണ് അപ്പൊ ഇനി നമുക്ക് ഇതിന്ന് ഇത് ഉപയോഗിച്ചിട്ട് ഡി സെഡ് ഡി സിഗ്മ ഇതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഡി സിഗ്മ ചെയ്തിട്ടുണ്ട് എം കാണാനുള്ള ഫോമുലയിൽ നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാസ് കണ്ടുപിടിക്കാൻ പറ്റും എം വൈ സെഡ് കാണാം എം എക്സ് സെഡ് കാണാം എം വൈ സെഡ് എം എക്സ് വൈ കാണാം അതേപോലെ അത് അതിൽ നിന്ന് തന്നെ നമുക്ക് എക്സ് ബാർ വൈ ബാർ സെഡ് ബാർ എന്നുള്ള ക്വാണ്ടിറ്റീസ് കണ്ടുപിടിക്കാൻ പറ്റും അത് അങ്ങനെ സെൻറ്റർ ഓഫ് മാസ് കാണാം അത് ടെക്സ്റ്റ് വർക്കൗട്ട് ആണ് അപ്പോൾ നമ്മൾ ചെയ്ത നേരത്തെ ചെയ്ത പ്രോബ്ലംസിൻ്റെ റിലേറ്റ് അതേപോലെയുള്ള പ്രോബ്ലംസ് ആണ് അപ്പോൾ അതുകൊണ്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല നെക്സ്റ്റ് ഇത് അടുത്ത പ്രോബ്ലം ഇതേപോലെ തന്നെ ഫൈൻഡ് ദി മൊമെന്റ് ഓഫ് ഇനേർഷ്യ ഇവിടെ മൊമെന്റ് ഓഫ് ഇനേർഷ്യ കാണാനാണ് പ്രോബ്ലത്തിൽ ചോദിച്ചിട്ടുള്ളത് മൊമെന്റ് ഓഫ് ഇനേർഷ്യ അബൌട്ട് ദി സെഡ് ആക്സിസ് ഓഫ് എ തിൻ സ്ഫെരിക്കൽ ഷെൽ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ പ്ലസ് സെഡ് സ്ക്വയർ ഈക്വൽ ടു എ സ്ക്വയർ ഓഫ് കോൺസ്റ്റന്റ് ഡെൻസിറ്റി ഡെൽറ്റ അപ്പോൾ നമുക്ക് ഇവിടെ മൊമെന്റ് ഓഫ് ഇനേർഷ്യ കാണാനുള്ള ഫോർമുല എന്നുള്ളത് ഐ സെഡ് ഇസ് ഈക്വൽ ടു ഡബിൾ ഇൻ്റഗ്രൽ ഓവർ എസ് എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഇൻറ്റു ഡെൽറ്റ ഡി സിഗ്മ അപ്പോൾ നമുക്ക് ആദ്യം ഡി സിഗ്മ എന്താ എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യാം ഡി സിഗ്മ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നിട്ടുള്ള സ്ഫിയറിന് തന്നിട്ടുള്ള സ്ഫെരിക്കൽ ഷെല്ലാണ് തിൻ സ്ഫെരിക്കൽ ഷെല്ല് അതിനെ നമ്മൾ എന്ത് ചെയ്യുക പാരാമെട്രിക് ഫോമിലേക്ക് എടുക്കുക സ്ഫിയറിൻ്റെ പാരാമെട്രിക് റെപ്രസെൻറ്റേഷൻ നമ്മൾ ശ്രദ്ധിക്കുക എ സൈൻ ഫൈവ് കോസ് തീറ്റ എ സൈൻ ഫൈവ് സൈൻ തീറ്റ എക്സ് ഈക്വൾ ടു എ സൈൻ ഫൈവ് കോസ് തീറ്റ വൈ ഈക്വൾ ടു എ സൈൻ ഫൈവ് സൈൻ തീറ്റ സെഡ് ഈക്വൾ ടു എ കോസ് ഫൈവ് എന്നുള്ള ഫോമിൽ നമുക്ക് ഇതിനെ സ്ഫിയറിൻ്റെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പാരാമെട്രിക് റെപ്രസെൻറ്റേഷൻ ഇത് നമ്മൾ എടുക്കുന്നു ആർ ഫൈവ് ആർ തീറ്റ കാണുന്നു നമുക്ക് ആർ ഫൈവ് ക്രോസ് ആർ തീറ്റ എന്നുള്ളത് എ സ്ക്വയർ സൈൻ ഫൈവ് എന്ന് കിട്ടുന്നു ഡി സിഗ്മാസ് ഈക്വൽ ടു മാഗ്നിറ്റ്യൂഡ് ഓഫ് ആർ ഫൈവ് ക്രോസ് ആർ തീറ്റ ഇൻറ്റു ഡി ഫൈവ് ഡി തീറ്റ എന്നുള്ളത് എ സ്ക്വയർ സൈൻ ഫൈവ് ഡി ഫൈവ് ഡി തീറ്റ എന്നുള്ള വാല്യൂ കിട്ടുന്നു ഇനി നമുക്ക് എ സെഡ് കാണാനുള്ള ഐ സെഡ് കാണാനുള്ള ഫോമുല എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഈക്വൽ ടു ഡെൽറ്റ ഡി സിഗ്മ എന്നുള്ളതാണ് അതിൽ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആൻസർ കിട്ടും ഓക്കെ ഞാൻ ഇത് ടെക്സ്റ്റ് വർക്ക്ഔട്ട് ആയതുകൊണ്ടും ഞാനത് ഇതേപോലെയുള്ള പ്രോബ്ലംസ് ആണ് ഇത് ഈ ഒരു സെഷനിൽ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് സിംപ്ലി നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇത്രയാണ് ഇത് ഈ ഒരു പാർട്ടിൽ വരുന്നത് ഇതിലുള്ള സപ്ലിമെൻ്ററി പ്രോബ്ലംസും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റ് ഓഫ് പ്രോബ്ലംസ് ആണ് നിങ്ങൾ മസ്റ്റായിട്ടും വർക്ക്ഔട്ട് ചെയ്യണം ഓക്കെ താങ്ക് യു